വെൽക്കം ടു ഹംലൂസ് കിച്ചൺ. ഫൗണ്ടന്റ് ഉപയോഗിച്ചിട്ട് ആനിവേഴ്സറി കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫൗണ്ടന്റ് എടുത്തിട്ടുണ്ട്. ഈ ഫൗണ്ടന്റിൻ്റെ വീഡിയോ ഞാൻ മുൻപത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബട്ടർ ക്രീം എടുത്തിട്ടുണ്ട്, സ്പോഞ്ച് കേക്ക് എടുത്തിട്ടുണ്ട്. 2 ലെയറായിട്ടാണ് കൊടുക്കുന്നത്. വീറ്റ് ഫ്ലോർ കൊണ്ടുണ്ടാക്കിയ കേക്കാണിത്. ആദ്യം ഫസ്റ്റ് ലെയർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്പോഞ്ച് കേക്ക് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം, കുറച്ച് ഷുഗർ സിറപ്പ് വെച്ചിട്ട്. സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ബട്ടർ ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ വീണ്ടും സ്പോഞ്ച് കേക്ക് വെച്ച് കൊടുക്കാം. ബട്ടർ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, കുറച്ച് വെറ്റ് ചെയ്തതിന് ശേഷം. കുറച്ച് തിക്കായിട്ടുള്ള ബട്ടർ ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഫൗണ്ടന്റ് മുകളിൽ കവർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത് വെളിയിലേക്ക് ചാടിപ്പോകും, അതുകൊണ്ടാണ് കുറച്ച് തിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലെല്ലാം ഇതൊന്ന് ഈ ക്രീം ഉപയോഗിച്ചിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ക്രീം കോട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകളിൽ ഫൗണ്ടന്റ് കവർ ചെയ്യുന്നത് കൊണ്ട് ഇതിന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇതുപോലെ തന്നെ സെക്കൻഡും ലെയറിൽ വരുന്നതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു 15 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം. ഈ സമയം കൊണ്ട് ഫൗണ്ടന്റ് ഒന്ന് റോൾ ചെയ്തെടുക്കണം. കൈ കൊണ്ട് ഒന്ന് നീഡ് ചെയ്തിട്ട് സോഫ്റ്റ് ആക്കി എടുക്കണം. സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന് റോൾ ചെയ്തെടുക്കണം. ഫസ്റ്റ് ലെയർ കൊടുക്കുന്ന കേക്കിൻ്റെ അളവിൽ അളന്നെടുത്തിട്ട് ആ അളവിൽ വേണം റോൾ ചെയ്തെടുക്കാൻ. റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. കേക്ക് ഇപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഈ എയർ ബബിൾസ് ഒക്കെ കളഞ്ഞിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ബാക്കി വന്നിട്ടുള്ള ഫൗണ്ടന്റ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇതേപോലെ തന്നെ അടുത്ത കേക്ക് കവർ ചെയ്യുന്നതിന് വേണ്ടി ഫൗണ്ടന്റ് പരത്തിയെടുക്കണം. ചെറിയ കേക്കാണ് സെക്കൻഡ് ലെയർ വരുന്നത്, അതുകൊണ്ട് കുറച്ച് ഫൗണ്ടന്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇത് കേക്കിന്റെ മുകളിലേക്ക് വെച്ചു കൊടുക്കാം. കേക്ക് 2 ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും സെക്കൻഡ് ലെയറിൽ ഒരു റിബൺ വെച്ചിട്ടുണ്ട്, വൈറ്റ് ഫൗണ്ടന്റ് വെച്ചിട്ട്. 2 ബേർഡ്സിനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഫൗണ്ടന്റ് കൊണ്ട് തന്നെ. ഓറഞ്ച് കളറും വൈറ്റ് കളറും ഉപയോഗിച്ചിട്ടാണ്. ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കളറിലുള്ള ഫൗണ്ടന്റ് ഉപയോഗിച്ചിട്ട് ഹാർട്ട് ഷേപ്പ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒന്ന് കുറച്ച് വെറ്റ് ചെയ്തിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് വെറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. മുകളിലായിട്ട് കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളർ ഫൗണ്ടന്റ് ഉപയോഗിച്ചിട്ട് ഒരു റിബൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബ്ലൂ കളർ ചേർത്തിട്ട് ഫൗണ്ടന്റ് എടുത്തിട്ടുണ്ട്. ഇതൊരു നോസിൽ ഉപയോഗിച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് റൗണ്ട് ഷേപ്പിൽ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ഒന്ന് വെറ്റ് ചെയ്തിട്ട് വേണം ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ. ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ആനിവേഴ്സറി കേക്ക് റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. കമൻസ് ഒക്കെ അറിയിക്കുക. അംലൂസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.